പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്നതിലൂടെ ദാമ്പത്യത്തിലെ ഊഷ്മളത എങ്ങനെയെന്നും കാത്തു സൂക്ഷിക്കാമെന്ന് ദമ്പതികളെ പഠിപ്പിക്കുന്ന ആശയമാണ് ലവ് ബാങ്ക്. പ്രശസ്ത അമേരിക്കൻ സൈക്കോളജിസ്റ്റായ ഡോക്ടർ വില്യം ഹാഡ്ലിയാണ് ഈ ആശയത്തിൻ്റെ ഉപജ്ഞാതാവ്. ദാമ്പത്യ സ്നേഹത്തെ ഒരു ബാങ്ക് അക്കൗണ്ടിനോട് തുലനം ചെയ്യുകയാണ് ഇവിടെ. ലവ് ബാങ്ക് എന്നത് പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്നേഹം അളക്കാനുള്ള ഒരു അക്കൗണ്ടിംഗ് സിസ്റ്റമാണ്. എല്ലാ വിവാഹത്തിലും ഇത് നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ കണ്ടുമുട്ടുമ്പോൾ തന്നെ നിങ്ങൾ പരസ്പരം ഒരു ലവ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കും. ഇതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ ഡിപ്പോസിറ്റ് ചെയ്യാനും ആരംഭിക്കുന്നു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചാൽ മാത്രമേ ആവശ്യത്തിന് അത് പിൻവലിക്കാനാകൂ. അതുപോലെ തന്നെയാണ് ലവ് ബാങ്ക് അക്കൗണ്ടും. നിക്ഷേപം പോലെ തന്നെ പിൻവലിക്കലും സാധ്യമാണ്. പിൻവലിക്കാൻ നാം അധികം പ്രയത്നിക്കണമെന്നില്ല, അത് സാധാരണ സംഭവിക്കുന്നതാണ്. എന്നാൽ നിക്ഷേപം അങ്ങനെയല്ല, അതിന് ഒരുപാട് ഒരുക്കം ആവശ്യമാണ്. ചില ആളുകളുണ്ട് എപ്പോഴും അക്കൗണ്ടിൽ സീറോ ബാലൻസ് സൂക്ഷിക്കുന്നവർ. അവർക്ക് ആവശ്യത്തിന് സ്നേഹം കിട്ടണം എന്ന് തോന്നിയാൽ അത് ലഭിക്കാതെ പോകുന്നു. കാരണം അവർ അക്കൗണ്ടിൽ ഒന്നും തന്നെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ പങ്കാളിയുടെ വൈകാരിക ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ കൂടുതൽ നിക്ഷേപം നടത്തുന്നു. സ്ത്രീയുടെയും പുരുഷന്റെയും വൈകാരിക ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഡോക്ടർ ഹാഡ്ലിയുടെ അഭിപ്രായത്തിൽ പുരുഷന്മാരുടെ വൈകാരിക ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഒന്നാമതായി ലൈംഗിക സംതൃപ്തി, രണ്ടാമതായി പങ്കാളിയുടെ സൗന്ദര്യം, മൂന്നാമതായി വീട്ടുജോലിയിലുള്ള മികവ്, നാലാമതായി പങ്കാളിയിൽ നിന്നും ലഭിക്കുന്ന അംഗീകാരവും ബഹുമാനം, അഞ്ചാമതായി സൗഹൃദം. സ്ത്രീകളുടെ വൈകാരിക ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഒന്നാമതായി പങ്കാളിയുമായുള്ള സംസാരം, രണ്ടാമതായി പങ്കാളിയിൽ നിന്നുള്ള സാമ്പത്തിക പിന്തുണ, മൂന്നാമതായി പങ്കാളിക്ക് തന്നോടുള്ള വാത്സല്യം, നാലാമതായി പങ്കാളിക്ക് കുടുംബത്തോടുള്ള കരുതൽ, അഞ്ചാമതായി പങ്കാളിയുടെ സത്യസന്ധത. ലവ് ബാങ്ക് അക്കൗണ്ടിൽ ചെറിയ പിൻവലിക്കലുകളും വലിയ പിൻവലിക്കലുകളും ഉണ്ട്. ദാമ്പത്യത്തിലെ വിശ്വസ്തത ഇല്ലായ്മ, പരസ്യമായി പങ്കാളിയെ തള്ളിപ്പറയുന്ന രീതി, കുടുംബത്തോടുള്ള കരുതലില്ലായ്മ, ലൈംഗിക അസംതൃപ്തി എന്നിവ വലിയ പിൻവലിക്കലിൻ്റെ ഉദാഹരണങ്ങളാണ്. ദിസ് ഈസ് ഗോഡ്സ് ആൻസേഴ്സ്.